ഹായ് ഫ്രണ്ട്സ്, സുമിസ് കിച്ചൻ്റെ പുതിയൊരു റെസിപ്പി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചവ്വരി വെച്ചിട്ടൊരു സ്പെഷ്യൽ പായസം കൊണ്ടാണ്. ചിലവർ സാബോനരി എന്നൊക്കെ പറയും, അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ചവ്വരി എന്നാണ് പറയുക. അപ്പോൾ അത് വെച്ചിട്ടൊരു പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര, 1 ടീസ്പൂൺ നെയ്യ്, കാഷ്നട്ട്, കിസ്മിസ്, ഏലക്ക, പിന്നെ തേങ്ങയുടെ 1-ാം പാല്, 2-ാം പാല്, 3-ാം പാല്, നേന്ത്രപ്പഴം വട്ടത്തിൽ നുറുക്കിയത് 2 എണ്ണം, പിന്നെ ചവ്വരി ആണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് കാഷ്നട്ട് കിസ്മിസും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തന്നെ നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതാ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്കതിൽ നിന്ന് മാറ്റാം. ഇത്ര ആയാൽ മതി, ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ നിറമാകേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വേറൊരു പാത്രം വെച്ച് അതിലേക്ക് തേങ്ങയുടെ 3-ാം പാൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ 3-ാം പാൽ എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ചേർത്തിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് എടുത്താൽ മതി. ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് 2-3-4 ഏലക്കായ ഇട്ട് കൊടുക്കാം. ഏലക്ക പൊടി ഇടിച്ചെങ്കിൽ ഏലക്ക പൊടി ചേർക്കാം. ഈ പായസം എന്ന് പറയുമ്പോൾ ഒരുപാട് അതിൻ്റെ ലൂസായിട്ടുള്ള പായസമല്ല, നമ്മൾ സ്പൂണേറ്റ് കോരി കുടിക്കുന്ന ആ പാകത്തിലാണ് ഇത് ഉണ്ടാക്കേണ്ടത്. അതാണ് ഞാൻ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ചേർത്തിട്ട് എടുക്കണ്ടെന്ന് പറഞ്ഞത്. ഇനി അതൊന്ന് തിളച്ച് വരാറാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ 2-ാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് സ്ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. പാലൊക്കെ ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ് സ്ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പം തിളച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം അത് അത്യാവശ്യം ഒന്നിങ്ങനെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ചവ്വരി ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്തതാണ്. ഒരു 2 ഗ്ലാസ് വെള്ളത്തോളൊക്കെ വെച്ചിട്ട് വേവിച്ചെടുത്തതാണ്. ഒരു 3 വിസിൽ അടിച്ചാൽ മതിയാവും. ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ടും 2 എണ്ണം സ്ലോ ഫ്ലെയിമിലിട്ടിട്ടും അടിച്ചാൽ മതി. നമ്മളെ ഈ അരി വെന്ത് കിട്ടിക്കോളും. പിന്നെ തലേ ദിവസമൊക്കെ വെള്ളത്തിലിട്ട് വെക്കുന്നവരുണ്ട്. എനിക്ക് തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ കുക്കറിലിട്ട് വേവിച്ചെടുത്തത്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് അതിലിങ്ങനെ പിടിച്ചിട്ട് ഒന്ന് കുറുകി വരും. അപ്പോൾ നമ്മൾ സ്ലോ ഫ്ലെയിമിൽ എണ്ണ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് പഴം ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്തെടുത്ത പഴമാണ്, അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് തിളച്ചാൽ മതി, നമുക്കപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് അങ്ങോട്ട് തിളപ്പിച്ചാൽ പഴം വെന്ത് പോകും, അപ്പോൾ നമുക്ക് ടേസ്റ്റ് കിട്ടത്തില്ല. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി അതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഒരിക്കലും പായസം തിളപ്പിക്കരുത്. അതിപ്പോൾ നമ്മൾ ഏത് പായസം ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ തേങ്ങാപ്പാൽ ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ട് പായസം തിളപ്പിക്കരുത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല പായസത്തിന്. അപ്പോൾ അതാ പായസത്തെ പാകത്തിന് തിക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാട് അങ്ങോട്ട് വെള്ളമാവരുത്. ഇനി അതിലേക്ക് വറുത്ത് വെച്ച കാഷ്നട്ടും കിസ്മിസും ചേർത്ത് കൊടുക്കാം. ഇനി അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്ത സമയത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു. ബൈ.